14 വയസ്സുള്ള പെൺകുഞ്ഞ് അന്യമതക്കാരനെ പ്രേമിച്ചു എന്നും പറഞ്ഞ് സ്വന്തം അപ്പൻ കൈയും കാലും തല്ലി ഒടിച്ചിട്ട് വിഷം കൊടുത്തു കൊന്നു എന്നൊരു വാർത്ത കണ്ടു. അതിൻ്റെ പിന്നാലെ മറ്റൊരു വാർത്ത കൂടി കണ്ടു, പോലീസ് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഈ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് അവന് ഈ പറയുന്ന പ്രതിക്ക് യാതൊരു കൂസലുമില്ല. അപ്പം ഞാൻ ഈ ന്യൂസ് കണ്ടപ്പം മുതൽ ഞാൻ സംശയിക്കുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും അവൻ്റെ കുറേ ഇസങ്ങളാണത്, അന്ധവിശ്വാസങ്ങൾ അവനെ കൊണ്ടെത്തിച്ചത് അവൻ്റെ കുടുംബം തകർത്തതിലൂടെയല്ലേ? പിന്നെ നീ എന്തിനാടാ ഇത്ര നാൾ ജീവിച്ചത് എന്ന് ചോദിക്കേണ്ടി വരും. അപ്പം 14 വയസ്സുള്ള കുട്ടി, പെൺകുട്ടി, കുഞ്ഞാണ്. അത് കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ചെറിയ ചില ആകാംക്ഷകളും ചില ഇതൊക്കെ തോന്നി അങ്ങനെ ആരുമായിട്ടെങ്കിലും എന്തെങ്കിലും ബന്ധമുണ്ടായെങ്കിൽ പോലും അത് പിന്നീട് പറഞ്ഞ് മനസ്സിലാക്കാവുന്ന വെറും മൈനർ വിഷയമായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിനെക്കാട്ടിൽ എത്ര വികൃതമാണ് ആ തന്തയുടെ മനസ്സ്. സമ്മതിക്കണം അവനെയൊക്കെ, എന്നിട്ട് അവൻ്റെ ഒരു പോക്ക്. അപ്പം ഞാൻ എന്നോട് തന്നെ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ഈ സാക്ഷര കേരളത്തിൽ നമ്മൾ എന്താണ് നേടിയത്? വിദ്യാഭ്യാസമോ അതോ എഴുത്തും വായനയോ അതോ സംസ്കാരമോ എന്താണ് നേടിയത്? അത് നമ്മളെല്ലാം ഒന്ന് സ്വയം ചിന്തിക്കണം. എന്തായാലും ഭയങ്കര മോശം അവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ എങ്ങനെ ജീവിക്കാൻ കഴിയും നിങ്ങൾക്ക്? എനിക്കറിയില്ല. ഞാൻ പിന്നെ നാട്ടിലെ വല്ലപ്പോഴും വന്നു പോകുന്ന വെറും ഒരു വരത്തനായതുകൊണ്ട് എനിക്കത് വലിയ ഫീലിംഗ് ഒന്നും ഉണ്ടാകാറില്ല നിങ്ങളുടെ നാട്ടിലെ അവസ്ഥകൾ. പിന്നെ ചാനൽ വന്നതിന് ശേഷമാണ് ഞാനിത് കൂടുതൽ ചർച്ചയ്ക്ക് വെക്കുന്നത്. അപ്പോൾ ശരി, നിങ്ങളിങ്ങനെയൊക്കെ ഇങ്ങനെ ജീവിക്ക്. എങ്ങനെ ജീവിച്ചാലും കാലം കഴിഞ്ഞു പോകും. സ്വന്തം മക്കൾക്ക് വിഷം കൊടുത്ത് വന്നാലും കാലമങ്ങ് കഴിയും. അവരെ സംരക്ഷിച്ച് കൂടെ നിർത്തി വളർത്തിയാലും കാലമങ്ങ് കഴിയും.